മൈക്രോവേവ് ആൻഡ് ഇൻഫ്രാറെഡ് സ്പെക്ട്രോസ്കോപ്പി. അപ്പോൾ ആ ഒരു സിലബസിലുള്ള പോർഷൻസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബേസിക് യൂണിറ്റ് ഓഫ് മാറ്റർ എങ്ങനെയായിരിക്കും, അതെങ്ങനെയാണ് ഹെൽഡ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഒരു കെമിക്കൽ ഫിസിക്സിന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മോളിക്കുലർ ആറ്റോമിക് ആൻഡ് മോളിക്കുലർ സ്ട്രക്ചർ, അതേപോലെ തന്നെ അതിൻ്റെ കെമിക്കൽ ബോണ്ടിങ്, ഇതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ക്വാണ്ടം മെക്കാനിക്സിലുള്ള മെത്തേഡ്സും അതേപോലെ തന്നെ എന്താണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്സും നമ്മൾ അറിഞ്ഞിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്പെക്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, ഇറ്റ് ഈസ് ദ സ്റ്റഡി ഓഫ് ഇൻട്രാക്ഷൻ ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ വിത്ത് മാറ്റർ. അപ്പോൾ അങ്ങനെ ആ ഇൻട്രാക്ഷൻ വെച്ച് നമുക്ക് കിട്ടുന്ന സ്പെക്ട്രം യൂസ് ചെയ്തിട്ട് അബ്സോർപ്ഷൻ സ്പെക്ട്രമാണോ എമിഷൻ സ്പെക്ട്രമാണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അതിൻ്റെ നേച്ചർ ഓഫ് ദ മോളിക്യൂൾ നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് അരുൾദാസാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് നൊട്ടേഷൻസ് ആവും നമ്മളിവിടെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ വൈറ്റിൽ കണ്ട പോലത്തെ നൊട്ടേഷൻസ് അല്ല ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ കോമൺലി യൂസ്ഡ് യൂണിറ്റ്സ് ഓഫ് വേവ് ലെങ്ത് എന്ന് പറയുന്നത് 1 ആങ്സ്ട്രോം ഈക്വൽ ടു 10⁻⁻1 നാനോമീറ്റർ. ഞാൻ പറഞ്ഞു ബേസിക് ആണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ വിച്ച് ഈസ് ഈക്വൽ ടു 10⁻⁴ മൈക്രോമീറ്റർ, ഇസ് ഈക്വൽ ടു 10⁻�8 സെൻറ്റിമീറ്റർ, ദാറ്റ് ഈസ് ഈക്വൽ ടു 10⁻10 മീറ്റർ. അപ്പോൾ നമ്മൾ മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പിയിൽ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ഇൻസ്റ്റെഡ് ഓഫ് ഫ്രീക്വൻസി, നമ്മൾ ഫ്രീക്വൻസി ന്യൂ, അതാണ് എന്തൊരു ബേസിക് അല്ലേ, ഒരു വേവ് എങ്ങനെയാണെന്നുള്ളത്, എന്ത് തരം വേവ് ആണത് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും ബേസിക് നേച്ചറാണ് ഫ്രീക്വൻസി. അതായത് ഒരു ആറ്റം ഓർ മോളിക്യൂൾ ഓർ എനി അതർ പാർട്ടിക്കിൾ എന്താണ് അതിൻ്റെ ഒരു ഇക്വിലിബ്രിയം പൊസിഷൻ എന്നല്ലേ, എത്രത്തോളം അതിങ്ങനെ മുകളിലേക്ക് അല്ലെങ്കിൽ അതിന് എത്രത്തോളം ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നു, എത്ര തവണ വരുന്നു എന്നുള്ളതിനെ, അപ്പം എത്രത്തോളം ആ ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നു അല്ലേ, അതാണ് എന്ത്, എത്രത്തോളം അതിൻ്റെ മെയിൻ പൊസിഷനിൽ നിന്ന് വൈബ്രേറ്റ് ചെയ്യുന്നു, ആ ഒരു അതാണ് എന്ത് നമ്മുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേവിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ഫ്രീക്വൻസിയാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ഇപ്പോൾ ഇവിടെ വേവ് നമ്പറാണ് യൂസ് ചെയ്യുന്നത്, ന്യൂ ബാർ. ഓക്കെ, സോ ന്യൂ ബാർ ഈസ് ദ വേവ് നമ്പർ ഹിയർ. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വേർ ന്യൂ ബാർ ഈസ് ഈക്വൽ ടു ന്യൂ ബൈ സി, ദാറ്റ് ഈസ് ഫ്രീക്വൻസി ബൈ സ്പീഡാണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു 1/λ. ദാറ്റ് ഈസ് ദ വേവ് നമ്പർ. അത് നമ്മൾ സെൻറ്റിമീറ്റർ ഇൻവേഴ്സിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം, ദാറ്റ് ഈസ് ഈക്വൽ ടു 100 മീറ്റർ ഇൻവേഴ്സ്. ഓക്കെ, ഇനി ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൻ്റെ റീജിയൻസ് നമ്മൾ പറഞ്ഞു. ഇവിടെ മൈക്രോവേവ് ആൻഡ് ഇൻഫ്രാറെഡ് സ്പെക്ട്രോസ്കോപ്പിയാണ്. അപ്പോൾ ഓരോ റീജിയൻ അനുസരിച്ചിട്ടും ഓരോ സ്പെക്ട്രംസ് ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ റീജിയൻസ് ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രമാണ്. ഏതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ, അതായത് ഫ്രീക്വൻസിയുടെ ലാംഡയുടെയും ടേംസിൽ റീജിയൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഗാമ റേസ് ആണ്, ദെൻ എക്സ് റേസ്, ദെൻ നമ്മുടെ നമുക്ക് വാക്വം ഓർ അൾട്രാ വയലറ്റ്, ദെൻ വിസിബിൾ റീജിയൻ കൊടുത്തിട്ടുണ്ട്. അതായത് 10⁻15 10⁻14 ഇടയിലുള്ള വിസിബിൾ റീജിയൻ, ദെൻ നിയർ ഇൻഫ്രാറെഡ്, ഫാർ ഇൻഫ്രാറെഡ്, മൈക്രോവേവ്, റേഡിയോ ഫ്രീക്വൻസി, ദെൻ അഗെയിൻ റേഡിയോ ഫ്രീക്വൻസി. അപ്പം ഇത് രണ്ടും ഒരു കോളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്പെക്ട്രം, റീജിയൻസ് ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. ഓക്കെ, ഇനി നമുക്ക് ടൈപ്സ് ഓഫ് മോളിക്കുലർ എനർജീസ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സ്പെക്ട്രം ഏതിൻ്റെയൊക്കെ ഇടയിലാണ് കിടക്കുന്നത് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഏത് സ്പെക്ട്രാണെന്ന് പറയുക. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സ്പെക്ട്രം, ഇപ്പോൾ സപ്പോസ് നമുക്ക് ഇൻഫ്രാറെഡ് ആണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫ്രീക്വൻസി ഓഫ് വൈബ്രേഷനും വേവ് ലെങ്ത്തൊക്കെ കണ്ടുപിടിക്കാം അല്ലേ. അപ്പം ഇനി ടൈപ്സ് ഓഫ് മോളിക്കുലർ എനർജീസ് നമ്മൾ പറഞ്ഞു. മോളിക്യൂൾസിൻ്റെ ക്യാരക്ടേഴ്സ് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്പെക്ട്രോസ്കോപ്പി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ബേസിക് യൂണിറ്റ്സ് ഓഫ് മാറ്റർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മോളിക്കുലർ എനർജീസ്, എത്ര ടൈപ്പ് ഓഫ് മോളിക്കുലർ എനർജീസ്. അപ്പോൾ മോളിക്യൂൾസ് പോസസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജീസ്. മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഫേസിലുള്ളതും ആവാം, ലിക്വിഡ് ഫേസിലുള്ളതും ആവാം. സോ ഇറ്റ് പോസസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജീസ്. They are, first one is translational energy. So translational energy is due to the translational motion of the molecule. അപ്പോൾ ഒരു ഫ്ലൂയിഡ്, ഒരു കണ്ടെയ്നറിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ടെന്ന്
ഉണ്ടെങ്കിൽ എന്താണ് ദ സ്പേസ് അവൈലബിൾ ഫോർ ദ ട്രാൻസ്ലേഷൻ മോഷൻ എന്ന് പറയുന്നത് ലാർജ് ആയിരിക്കും കമ്പയർഡ് ടു ദ മോളിക്യൂൾ ഡയമെൻഷൻ. സോ ഇ ടി എന്ന് പറഞ്ഞിട്ടാണ് അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇ ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണത്, ക്വാണ്ടൈസ്ഡ് അല്ല. ഓക്കെ, എനിക്ക് സൗണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതാണ്. ഓക്കെ, സോ നെക്സ്റ്റ് വൺ ഈസ് ഇലക്ട്രോണിക് എനർജി. അതിനെ ഇ എന്ന് വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ സിൻസ് ഇലക്ട്രോൺസ് അസോസിയേറ്റഡ് വിത്ത് ഈച്ച് ആറ്റം ഓർ ബോണ്ട് ആർ ഇൻ കണ്ടിന്യൂസ് മോഷൻ. അപ്പം ഇലക്ട്രോൺസ് എന്താണ് കണ്ടിന്യൂസ്ലി മൂവ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന് അറൈസ് ചെയ്യുന്നതാണ് എന്ത്, ഇലക്ട്രോണിക് എനർജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഈസ് വൈബ്രേഷണൽ എനർജി EV. ഓക്കെ, സോ ദാറ്റ് ഈസ് ഡ്യൂ ടു ദ പീരിയോഡിക് ഡിസ്പ്ലേസ്മെൻറ്റ് ഓഫ് ആറ്റം ഫ്രം ദെയർ ഇക്വിലിബ്രിയം പൊസിഷൻ. വൈബ്രേഷണൽ എനർജി EV. നെക്സ്റ്റ് വൺ ഈസ് ദ റൊട്ടേഷണൽ എനർജി. അതിന് ER എന്ന് പറഞ്ഞിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. സോ ഡ്യൂ ടു ദ ബോഡിലി റൊട്ടേഷൻ അബൌട്ട് ഇറ്റ് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. അപ്പോൾ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിക്ക് അബൌട്ടായിട്ട് എന്ത് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്, റൊട്ടേഷണൽ എനർജി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, ET എന്ന് പറയുന്നത് ക്വാണ്ടൈസ്ഡ് അല്ല എന്ന് പറഞ്ഞു അല്ലേ. നമ്മൾ പറഞ്ഞു നെക്സ്റ്റ് പറഞ്ഞത് ഇലക്ട്രോണിക് എനർജിയാണ്. അപ്പോൾ ഇലക്ട്രോണിക് എനർജി എന്നൊക്കെ പറഞ്ഞാൽ ഇലക്ട്രോൺസിൻ്റെ മോളിക്യൂൾ എന്താണ്, കൺഫൈൻഡ് അല്ലേ ടു എ പാർട്ട് ഓർ ടു ദ ഹോൾ വോളിയം ഓഫ് ദ മോളിക്യൂൾ. അപ്പോൾ ആ ഹോൾ വോളിയം ഓഫ് ദ മോളിക്യൂൾ അതിനകത്ത് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇലക്ട്രോൺസിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കൺഫൈൻഡ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ അതെന്താണ്, ക്വാണ്ടൈസ്ഡ് ആണ്. അതേപോലെ തന്നെ വൈബ്രേഷൻ മോഷൻ എന്ന് പറഞ്ഞാലും ആറ്റംസിന് എന്താണ്, ഒരു സ്മോൾ ഡിസ്പ്ലേസ്മെൻറ്റ് മാത്രമല്ലേ പറ്റുള്ളൂ. അതായത് ഒരു പർട്ടിക്കുലർ ദൂരം കഴിഞ്ഞാൽ പിന്നെ അതിനെ മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതും എന്താണ്, കാരണം റിസ്റ്റോറിങ് ഫോഴ്സുകളും ബോണ്ടുകളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതും ക്വാണ്ടൈസ്ഡ് ആണ്. അതേപോലെ തന്നെ റൊട്ടേറ്റിംഗ് മോളിക്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്മോസ്റ്റ് എങ്ങനെ മാത്രമേ ഇതിന് ഇതാക്കാൻ പറ്റുള്ളൂ, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇൻ ദ വോളിയം ഒക്യുപ്പൈഡ് ബൈ ഇറ്റ്. അപ്പോൾ അതും എന്ത് തന്നെയാണ്, ക്വാണ്ടൈസ്ഡ് ആണ്. അപ്പം നമുക്ക് സിഗ്നിഫിക്കൻറ്റ് ക്വാണ്ടം റെസ്ട്രിക്ഷൻ ഉണ്ട് ഇലക്ട്രോണിക്, വൈബ്രേഷൻ ആൻഡ് റൊട്ടേഷൻ എനർജീസ് ആണുള്ളത്. അപ്പം നമുക്കതിന് ആ മൂന്നെണ്ണത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ടോട്ടൽ എനർജി ആയിട്ട് കൺസിഡർ ചെയ്യണം ഇൻ ദ കേസ് ഓഫ് ലിക്വിഡ്സ് ആൻഡ് ഗ്യാസസ്. സോ അക്കോർഡിംഗ് ടു ബോൺ ആൻഡ് ഒപ്പൻഹൈമർ, ദ വേരിയസ് ഫോംസ് ഓഫ് എനർജീസ് ഓഫ് എ മോളിക്യൂൾ ആർ ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഈച്ച് അതർ. അപ്പോൾ നമുക്ക് ടോട്ടൽ എനർജീനെ നമ്മൾ പ്ലസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ട്രാൻസ്ലേഷൻ കോൺട്രിബ്യൂഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ലീവ് ചെയ്യുന്നു. ടോട്ടൽ എനർജി എന്ന് പറഞ്ഞാൽ EE പ്ലസ് EV പ്ലസ് ER, അതായത് ഇലക്ട്രോണിക് എനർജി അതേപോലെ തന്നെ വൈബ്രേഷൻ എനർജി അതേപോലെ റൊട്ടേഷൻ എനർജിയുടെ സമ്മാണ്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വേവ് ഫംഗ്ഷൻ എന്താണ് വരിക, വേവ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ സമ്മല്ല, എന്താണ്, മൾട്ടിപ്ലിക്കേഷൻ ആണ് അല്ലേ, ടോട്ടൽ വേവ് ഫംഗ്ഷൻ. ദാറ്റ് ഈസ് കറസ്പോണ്ടിങ് psi E, psi V ആൻഡ് psi R ആണ്. ഓക്കെ, psi എന്ന് പറഞ്ഞാൽ psi E, psi V ആൻഡ് psi R ദ ഇലക്ട്രോണിക് വൈബ്രേഷൻ ആൻഡ് റൊട്ടേഷൻ വേവ് ഫംഗ്ഷൻസ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് ഫിഗർ ഉണ്ട്. ഓക്കെ, സോ ക്വാണ്ടൈസ്ഡ് ലെവൽസ് ഓഫ് ദീസ് എനർജീസ് ഫോർ എ ഡയാറ്റോമിക് മോളിക്യൂൾ, അതിൻ്റെ ഫിഗർ കാണിക്കാം. അതിൽ E ഡബിൾ പ്രൈം E പ്രൈം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ലെവൽസ്, J ഡബിൾ പ്രൈം J പ്രൈം എന്ന് പറഞ്ഞാൽ റൊട്ടേഷൻ ലെവൽസ്, V ഡബിൾ പ്രൈം V പ്രൈം എന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ ലെവൽസ്. അപ്പോൾ ഇത് റൊട്ടേഷൻ, J ഡബിൾ പ്രൈം J പ്രൈം എന്ന് പറഞ്ഞാൽ റൊട്ടേഷൻ ലെവൽസ് ആണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടൈസ്ഡ് ലെവൽസ് കാണിക്കാം. ഓക്കെ, സോ ഇതാണ് ക്വാണ്ടൈസ്ഡ് ലെവൽസ്. സോ ഹിയർ എനർജി, ദിസ് ഈസ് E ഡബിൾ പ്രൈം, അതായത് ഇലക്ട്രോണിക് എനർജിയാണ്. അപ്പോൾ അതിനകത്താണ് അടുത്തത് ആര് വരുന്നത്, കണ്ടോ, വൈബ്രേഷണൽ വരുന്നത്. വൈബ്രേഷൻ്റെ ഉള്ളിലാണ് എന്ത് വരുന്നത്, റൊട്ടേഷൻ വരുന്നത്. അതാണ് J ഡബിൾ പ്രൈം എന്ന് പറഞ്ഞ കൗണ്ട് നമ്പർ കാണിച്ചിരിക്കുന്നത്. ഡയാറ്റോമിക് മോളിക്യൂളാണ് E പ്രൈമും, അതാണ് പ്രൈം ഇട്ട് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരു ഡയാറ്റോമിക് മോളിക്യൂളാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ പറഞ്ഞത്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരണ്ടല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഡിഫറെൻറ്റ് സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ്സ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് 4 തരത്തിലുള്ള എനർജികളുണ്ട് നമ്മുടെ മോളിക്യൂൾസ് പോസസ് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ ട്രാൻസ്ലേഷണൽ എനർജീനെ നമ്മൾ എന്ത് ചെയ്തു, ലീവ് ചെയ്തു.
കാരണം എന്താണ്, മറ്റു മൂന്നെണ്ണമാണ് ക്വാണ്ടൈസ്ഡ് ആയിട്ടുള്ളത്. ഇനി ഡിഫറെൻറ്റ് സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് ദ ഇലക്ട്രോണിക് സ്പെക്ട്ര. സോ ട്രാൻസിഷൻ ബിറ്റ്വീൻ ഇലക്ട്രോണിക് എനർജി ലെവൽസ് നമ്മൾ കണ്ടു. ഇലക്ട്രോണിക് എനർജി ലെവൽസ് ഉണ്ടെന്ന് കണ്ടു. ഇവിടെ നേരത്തെ ഫിഗർ കണ്ടോ, ഇതാ ഇലക്ട്രോണിക് എനർജി ലെവൽസ് തമ്മിലുള്ള ട്രാൻസിഷൻ നടക്കും. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന സ്പെക്ട്രമാണ് എന്ത്, ട്രാൻസിഷൻ ബിറ്റ്വീൻ ഇലക്ട്രോണിക് എനർജി ലെവൽസ് ഗിവ് ദ സ്പെക്ട്രം ഇൻ ദ വിസിബിൾ ഓർ അൾട്രാവയലറ്റ് റീജിയൻ. അപ്പോൾ നമ്മളൊരു മോളിക്യൂള് സപ്പോസ് ഒരു സാമ്പിള് നമ്മൾ ഏതെങ്കിലും ഒരു സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സ്പെക്ട്രം കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പം ആ സ്പെക്ട്രം വിസിബിളിലോ അൾട്രാവയലറ്റ് റീജിയനിലോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം, നമുക്ക് കിട്ടിയതൊരു ഇലക്ട്രോണിക് സ്പെക്ട്രം ആണെന്ന് പറയാം. അപ്പോൾ ആ ഇലക്ട്രോണിക് സ്പെക്ട്രം വെച്ചിട്ട് ഇലക്ട്രോണിക് സ്പെക്ട്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു, ഇറ്റ് ഈസ് ഡ്യൂ ടു ദ ഇലക്ട്രോൺസ് അസോസിയേറ്റഡ് വിത്ത് ഈച്ച് ആറ്റം ഓർ ബോണ്ട് ആർ ഇൻ കണ്ടിന്യൂസ് മോഷൻ. അപ്പോൾ നമുക്ക് ആ ബോണ്ടിൻ്റെ ബോണ്ടിൻ്റെ ക്യാരക്ടറിസ്റ്റിക് അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് ഒക്കെ നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെക്ട്രോസ്കോപ്പി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈസ് ദ ഇലക്ട്രോണിക് സ്പെക്ട്ര. നെക്സ്റ്റ് ഈസ് വൈബ്രേഷണൽ സ്പെക്ട്ര. സോ ട്രാൻസിഷൻ ബിറ്റ്വീൻ വൈബ്രേഷണൽ ലെവൽസ് വിത്തിൻ ദ സെയിം ഇലക്ട്രോണിക് ലെവൽ. നമ്മൾ അഗെയിൻ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇലക്ട്രോണിക് ലെവലിൻ്റെ ഉള്ളിലാണ് എന്ത് വരുന്നത്, വൈബ്രേഷണൽ, ഇതാണല്ലേ ഇതാണ് ഇലക്ട്രോണിക് ലെവല്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ആര് വരുന്നത്, ഈ 3 വൈബ്രേഷണൽ ലെവൽസ് വരുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള ട്രാൻസിഷൻ ബിറ്റ്വീൻ ദ വൈബ്രേഷണൽ ലെവൽസ് വിത്തിൻ ദ സെയിം ഇലക്ട്രോണിക് ലെവൽ, സോ വിച്ച് ഫോൾ ഇൻ ദ ഇൻഫ്രാറെഡ് റീജിയൻ. ഓക്കെ, നമ്മളിവിടെ പഠിക്കുന്ന മൈക്രോവേവ് ആൻഡ് ഇൻഫ്രാറെഡ് സ്പെക്ട്രോസ്കോപ്പിയാണ്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ദ റൊട്ടേഷണൽ സ്പെക്ട്ര. സോ ട്രാൻസിഷൻ ബിറ്റ്വീൻ ദ റൊട്ടേഷണൽ എനർജി ലെവൽസ് വിത്തിൻ ദ സെയിം വൈബ്രേഷൻ ലെവലിൻ്റെ ഉള്ളിലാണ് എന്ത് വരുന്നത്, റൊട്ടേഷണൽ ലെവൽസ് വരുന്നത്. ഇത് സ്പെക്ട്ര ഇൻ ദ ഫാർ ഇൻഫ്രാറെഡ് ഓർ മൈക്രോവേവ് റീജിയൻ, അതിന് നമ്മൾ റൊട്ടേഷണൽ സ്പെക്ട്ര എന്ന് പറയും. അതുകൂടാണ്ട് 2 എണ്ണം കൂടിയുണ്ട്, NMR-ഉം ESR-ഉം. NMR എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ മാഗ്നറ്റിക് റെസൊണൻസ്. അപ്പം അതായത് ന്യൂക്ലിയസ് വെൻ പ്ലേസ്ഡ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് ക്യാൻ ഗിവ് ഇൻട്രാക്ഷൻ എനർജീസ് ഉണ്ടാവും. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ന്യൂക്ലിയർ മാഗ്നറ്റിക് റെസൊണൻസ് സ്പെക്ട്രം കിട്ടും. അതിന് നമ്മൾ NMR സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയും. അതുപോലെ തന്നെ ഒരു ഇലക്ട്രോൺ ആണ് ഇൻട്രാക്ട് ചെയ്യുന്നത് വെൻ പ്ലേസ്ഡ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ്, വി ഗെറ്റ് ESR. ഓക്കെ, ESR സ്പെക്ട്രോസ്കോപ്പി. ഇനി എഗെയിൻ നമ്മളൊരു റൊട്ടേഷണൽ സ്പെക്ട്ര ഓഫ് റിജിഡ് ഡയാറ്റോമിക് മോളിക്യൂൾ. ഇത് സിലബസിൽ ഈ ഒരു പോർഷൻ ഇല്ല എന്ന് തോന്നുന്നു, പക്ഷേ ഇനി എങ്ങാനും ചോദിക്കുകയാണെങ്കിലോ, എന്താ വെച്ചാൽ നമുക്ക് നോൺ റിജിഡ് റൊട്ടേറ്റർ ആണുള്ളത്, പക്ഷേ അതിലൊരു ഫിഗർ കമ്പാരിസൺ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷൻ കൂടി പറയാം. അത് റിജിഡ് റൊട്ടേറ്ററും നോൺ റിജിഡ് റൊട്ടേറ്ററിൻ്റെയും സ്പെക്ട്രം തമ്മിലുള്ളൊരു കമ്പാരിസൺ ഫിഗറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം കൂടിയും പറയാം. So before that, transition between different rotation levels within the same vibration level gives rise to pure rotational spectra in the microwave or far infrared region. The study of such transitions provide a direct method for the evaluation of molecular parameters. പിന്നെ ഇതിൽ പറയുന്ന ക്ലാസിഫിക്കേഷൻ ഓഫ് മോളിക്യൂൾസ് ഉണ്ട്. അതായത് നമ്മൾ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ ഉണ്ടല്ലോ, IA, IB, IC എന്ന് വെച്ചിട്ട് ABC എന്ന് പറയുന്നത് ദീസ് ആക്സിസ് ആർ സെലക്റ്റഡ് ഇൻ സച്ച് എ വേ ദാറ്റ് IA ലെസ് ദാൻ IB ലെസ് ദാൻ IC. സോ 4 ഗ്രൂപ്പ്സ് ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം ഏതൊക്കെയാണെന്നുള്ളത്. ക്ലാസിഫിക്കേഷൻ ഓഫ് മോളിക്യൂൾസ് ബിഫോർ ദാറ്റ് ഞാൻ പറയാം കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ലീനിയർ മോളിക്യൂൾസ്, അതായത് IA ഈക്വൽ ടു IB ഈക്വൽ ടു ഫസ്റ്റ് വൺ ഈസ് ദ ലീനിയർ മോളിക്യൂൾസ്. അതിൽ IA ഈക്വൽ ടു 0യും IB ഈക്വൽ ടു IC. ഇങ്ങനെയുള്ള മോളിക്യൂൾസിനെയാണ് ലീനിയർ മോളിക്യൂൾസ് എന്ന് പറയുക. സോ നെയിം സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ദ ആറ്റംസ് ഇൻ ലീനിയർ മോളിക്യൂൾസ് ആർ അറേഞ്ച്ഡ് ഇൻ എ സ്ട്രെയിറ്റ് ലൈൻ. ദ ആക്സിസ് A is molecular symmetric axis and B is in a direction perpendicular to the plane of the paper passing through the center of gravity of the molecule and perpendicular to the molecular symmetry axis. അപ്പോൾ അതിന് എക്സാമ്പിൾ കാർബൺ ഡൈ ഓക്സൈഡ്, HCl, HCN ഒക്കെ അതിന് എക്സാമ്പിൾസ് ആണ്. അടുത്ത സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസ്. സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസിനെ 2 എണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ പ്രൊലേറ്റും അടുത്തത് ഒബ്ലേറ്റും ആണ്. പ്രൊലേറ്റ് എന്ന് പറഞ്ഞാൽ
IA less than IB, that is equal to IC. So that is the prolate. An example is CH3Cl, CH3F. Okay. Then അടുത്തത് ഒബ്ലേറ്റ് ആണ്. ഒബ്ലേറ്റ് എന്ന് പറഞ്ഞാൽ IA equal to IB which is less than IC. Example BF3, BCl3. Then third one എന്ന് പറയുന്നത് spherical top molecules. Okay. സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾസ് മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ എല്ലാം ഈക്വൽ ആയിട്ടുള്ളതിനെയാണ് നമ്മൾ സ്ഫെറിക്കൽ ടോപ്പ് എന്ന് പറയുക. ദാറ്റ് ഈസ് IA ഈക്വൽ ടു IB ഈക്വൽ ടു IC ആണ്. ദെൻ അസിമെട്രിക് ടോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം നോട്ട് ഈക്വൽ ടു ആണ്. ഓക്കെ, അങ്ങനെയാണ് ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റൊട്ടേഷണൽ സ്പെക്ട്ര ഓഫ് റിജിഡ് ഡയാറ്റോമിക് മോളിക്യൂൾ. ഇപ്പോൾ റൊട്ടേഷണൽ സ്പെക്ട്രം ഫോളോ ചെയ്യുന്നത് ഏത് ഭാഗത്തായിരുന്നു? നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൻ്റെ മൈക്രോവേവോ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് റീജിയനിലോ ആണ് ഫോളോ ചെയ്യുക. അപ്പോൾ ഒരു ഡയാറ്റോമിക് മോളിക്യൂൾ കൺസിഡർ എ ഡയാറ്റോമിക് മോളിക്യൂൾ ആസ് എ റിജിഡ് റൊട്ടേറ്റർ കൺസിസ്റ്റിംഗ് ഓഫ് മാസസ് M1 ആൻഡ് M2. Okay, consider of mass M1 and M2 and it is connected by a rigid bond length R. ഇപ്പോൾ റിജിഡ് റൊട്ടേറ്റർ എന്ന് പറഞ്ഞാൽ ആ എന്താണ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ടു മാസസ് എന്താണ്, മാറില്ല എന്നുള്ളതല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ R എന്ന് പറയുന്നത് റിജിഡ് ആണ്. റിജിഡ് ബോണ്ട് ലെങ്ത് R, അതാണ് ഫിഗർ കൊടുത്തിട്ടുള്ളത് ഇവിടെ. ഈ G എന്ന് പറഞ്ഞാൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയാണ് G എന്ന് പറയുന്ന പോയിൻ്റ്. അതേപോലെ തന്നെ ഇവിടെ M1 നിന്ന് ജിയിലേക്കുള്ള ഡിസ്റ്റൻസ് R1 ഉം M2 നിന്ന് ജിയിലേക്കുള്ള ഡിസ്റ്റൻസ് R2 ആണ്. അപ്പോൾ ടോട്ടൽ R എന്ന് പറഞ്ഞാൽ R1 + R2 ആണ്. ഓക്കെ, ആൻഡ് ദെൻ സോ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ കൺസിഡർ ദ റൊട്ടേഷൻ ഓഫ് ദിസ് റിജിഡ് റോട്ടർ. അപ്പോൾ ഇതിൻ്റെ എന്ത് ചെയ്യുക, റൊട്ടേഷൻ ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. എബൌട്ട് ആൻ ആക്സിസ് പെർപെൻഡിക്കുലർ ടു ഇറ്റ്സ് മോളിക്കുലർ ആക്സിസ് ആൻഡ് പാസിങ് ത്രൂ ദ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. അപ്പോൾ ഇതിൻ്റെ മോളിക്കുലർ ആക്സിസിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആക്സിസിനെയാണ് എന്ത് ചെയ്യുന്നത്, റൊട്ടേറ്റ് ചെയ്യുന്നത് ഈ ഒരു സിസ്റ്റം. അപ്പോൾ ദ സൊല്യൂഷൻ ഓഫ് ദ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ഫോർ ദ റിജിഡ് റൊട്ടേറ്റർ ഗിവ്സ് ദ എനർജി ഐഗൻ വാല്യൂസ്. അപ്പോൾ ആ ഒരു സൊല്യൂഷനാണ് തന്നിട്ടുള്ളത്. അതായത് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എനർജി ഐഗൻ വാല്യൂസ് ആണ് എന്ത്, J ഈക്വൽ ടു h²/2i × J × J+1 ജൂൾസ്. J 0, 1, 2. J എന്ന് പറഞ്ഞാൽ ഇവിടെ റൊട്ടേഷൻ കോണ്ടന്റ് നമ്പർ ആണ്. ആൻഡ് ഈച്ച് ലെവൽ ഈസ് 2. J+1 ഡീജനറേറ്റ്. I എന്ന് പറഞ്ഞാൽ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ ആണ്. അതേപോലെ തന്നെ G എന്ന് പറഞ്ഞാൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. അത് നമ്മൾ ഇവിടെ പറഞ്ഞു. അപ്പോൾ ഇതിൽ ഈ ഒരു കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ സോൾവ് ചെയ്യുകയാണെന്നുള്ളത് നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൽ കണ്ടതാണ്. സോൾവ് ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്ഫെറിക്കൽ ഹാർമോണിക്സ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കണില്ല, പക്ഷേ ഞാൻ ഡെറിവേഷൻ വേണമെങ്കിലൊന്ന് പ്രൊസീജിയർ പറയാം. ഓക്കെ, അപ്പോൾ ഒരു റിജിഡ് റൊട്ടേറ്ററിൻ്റെ നമ്മുടെ ആ ഒരു ഇത് ഡെറിവേഷനിൽ ആവശ്യമില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളത് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ. അപ്പോൾ റിജിഡ് റൊട്ടേറ്റർ കൺസിസ്റ്റ് ഓഫ് 2 മാസസ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ M1 M2, അതൊരു ലെങ്ത് R ആണ്. അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ റൊട്ടേഷൻ കൺസിഡർ ചെയ്യുക. എങ്ങനെ റൊട്ടേഷൻ ആ പെർപെൻഡിക്കുലർ ടു ഇറ്റ്സ് ഔൺ ആക്സിസ്. സോ റൊട്ടേഷൻ എബൌട്ട് ആൻ ആക്സിസ് പാസിംഗ് ത്രൂ ദ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ആൻഡ് പെർപെൻഡിക്കുലർ ടു ഇറ്റ്സ് ഔൺ ആക്സിസ്. V(R) എന്ന് പറയുന്നത് 0 ആണ്. സോ സിൻസ് ദ റൊട്ടേറ്റർ ഈസ് റിജിഡ്, വേവ് ഫംഗ്ഷൻ ഡിപ്പെൻഡ് ഓൺലി ഓൺ ദ ആംഗിൾ. അതായത് R മാറണില്ലല്ലോ. അപ്പോൾ വേവ് ഫംഗ്ഷൻ തീറ്റയുടെയും ഫൈൻ്റെയും മാത്രം ഫങ്ഷൻസ് ആയിരിക്കും. തീറ്റ എവിടെ നിന്ന് മുതലാണ് 0 to π വരെയും, അതേപോലെ ഫൈ എന്ന് പറഞ്ഞാൽ 0 to 2π വരെയാണ്. സോ ഇക്വേഷൻ ഓഫ് റിലേറ്റീവ് മോഷൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ Hψ = Eψ എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ V എന്ന് പറയുന്നത് 0 ആണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് വരും, നമ്മുടെ -h² / 2. ഇവിടെ റെഡ്യൂസ്ഡ് മാസ് എടുത്തത് കാരണം എന്താ, നമ്മൾ കൺസിഡർ ചെയ്യുന്നൊരു ഡയാറ്റോമിക് മോളിക്യൂൾ അല്ലേ. അപ്പോൾ നമ്മൾ റെഡ്യൂസ്ഡ് മാസ്സാണ് എടുക്കുക. അതാണ് 2μ എന്ന് കിടക്കുന്നത്. ∇2R ψ(R) = E × ψ(R). അപ്പോൾ അതിൽ ഈ ∇2R എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ
പോളാർ ആംഗിൾസ് സ്ഫെറിക്കൽ ഹാർമോണിക്സ് അല്ലേ എടുക്കുന്നത്, മീൻസ് സ്ഫെറിക്കൽ കോർഡിനേറ്റ്സ് ആണ് r θ φ. അപ്പോൾ അതിൽ ഡെൽ സ്ക്വയർ എന്തായിരുന്നു, -h²/2m എന്താ 1/r². ഡെൽ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ 1/r² sin θ ഇൻറ്റു ∂/∂θ ഓഫ് sin θ ഇൻറ്റു ∂/∂θ പ്ലസ് 1/r² sin square θ ഇൻറ്റു ∂²/∂φ² ഇൻറ്റു psi ഈക്വൽ ടു E ഇൻറ്റു psi ഈസ് എ ഫംഗ്ഷൻ ഓഫ് θ ആൻഡ് phi. ഇക്വേഷൻ നമ്പർ 1 ആയിട്ട് കൊടുക്കുക. നമ്മളിതിൽ ഇട്ട് കൊടുക്കേണ്ട കാര്യം 2μ r² E/h² എന്ന് പറഞ്ഞാൽ 2IE/h²ആണ്. കാരണം μ r² എന്ന് പറഞ്ഞാൽ I ആണ്, മൊമെൻറ്റ് ഓഫ് ഇനേഷ്യ. അപ്പം ദാറ്റ് ഈസ് ഈക്വൽ ടു ലാംഡ എന്ന് പുട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ psi ഓഫ് θ, phi എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് θ ഓഫ് θ ആൻഡ് phi ഓഫ് phi. ഹൈഡ്രജൻ ആറ്റൊക്കെ സോൾവ് ചെയ്തില്ലേ, അതുപോലെ ഇപ്പോൾ ഇക്വേഷൻ 1 എന്തായിട്ട് വരും, നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തു, വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനെ എക്സ്പാൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ ജസ്റ്റ് അതിനെ എക്സ്പാൻഡ് ചെയ്ത് എഴുതുക. ദെൻ എന്ത് ചെയ്യുകയാണ് നമ്മൾ ഈ ഒരു വാല്യൂ, അതായത് ഈ 2μ r² E/h² ലാംഡ എന്നല്ല, അപ്പോൾ ഒരു ഇൻറ്റു സൈൻ തീറ്റ വെച്ചിട്ട് ഫസ്റ്റ് ടേമിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോം കിട്ടും. അതായത് sin θ/θ ഇൻറ്റു d/dθ ഓഫ് sin θ/dθ ഇവിടെ ക്യാപിറ്റൽ തീറ്റയാണ്, പ്ലസ് ലാംഡ ഇൻറ്റു സൈൻ സ്ക്വയർ തീറ്റ ഈക്വൽ ടു -1/5 ഇൻറ്റു d² 5/dφ². അപ്പോൾ ഇത് രണ്ടും ഈക്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് പോസിബിൾ ഓൺലി വെൻ ഈച്ച് സൈഡ് ഈസ് എ കോൺസ്റ്റൻറ്റ്. അപ്പോൾ രണ്ട് സൈഡും കോൺസ്റ്റൻ്റ് ആവുകയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം d² 5/dφ² എന്ന് പറഞ്ഞാൽ -m² 5ക്ക് ഈക്വൽ ആയിരിക്കണം. ഓക്കെ, that is we can write 1/sin θ into d/dθ of sin θ dθ/dθ plus lambda minus m²/sin square θ equal to 0 എന്ന് എഴുതാം. അപ്പോൾ ഇതിൽ സോ ഈ ഒരു ഇക്വേഷൻ നമ്മൾക്ക് എന്ത് ചെയ്യാൻ, ജസ്റ്റ് 2 പ്രാവശ്യം ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് നമുക്ക് അതിനൊരു എക്സ്പോണൻഷ്യലുള്ള സൊല്യൂഷനല്ലേ കിട്ടുക. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നമ്മൾ എന്ത് ചെയ്യണം, നോർമലൈസ് ചെയ്യണം. അതായത് ഈക്വൽ ടു 1 psi equal to 1 എന്ന് ആ ഒരു ഫോമിൽ നമ്മൾ ജസ്റ്റ് നോർമലൈസ് ചെയ്ത് നമുക്ക് കോൺസ്റ്റൻറ്റ് ഓഫ് ഇൻറ്റഗ്രേഷനും കിട്ടും. അപ്പോൾ phi equal to 1/√2π × എന്ന് കിട്ടും. m എന്ന് പറഞ്ഞാൽ 0 +or-1 +or-2 എക്സെട്ര. അപ്പം ഇതിന് ഫിസിക്കൽ അക്സെപ്റ്റബിൾ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്, ലാംഡ ഈക്വൽ ടു L × L+1 ആണ്. L is equal to 0, 1, 2 എക്സെട്ര. അപ്പോൾ ലാംഡ ഈക്വൽ ടു 2IE/h² എന്നുള്ളതിന് മുകളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് രണ്ടും 2IE/h² ഈക്വൽ ടു L × L+1. അപ്പോൾ അതിന് E എന്ന് പറഞ്ഞാൽ എനർജി എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും, അവിടെ എയ്ഗൻ വാല്യൂ എന്ന് പറഞ്ഞാൽ L × L+1 h²/2. ഇവിടെ എല്ലിന് പകരം നമ്മുടെ കേസിൽ എന്താണ്, J ആണ് അല്ലേ. അപ്പോൾ അതാണ് സോ ഇവിടെ J എന്ന് പറഞ്ഞാൽ റൊട്ടേഷണൽ ക്വാണ്ടം നമ്പറാണ്. അപ്പോൾ അതാണ് ആ എനർജിയാണിത്, മനസ്സിലായോ. അപ്പോൾ ഈ J ഈക്വൽ ടു h²/2i × J × J+1 ജൂൾസ്, J ഈക്വൽ ടു 0, 1. അപ്പോൾ ഇനി വരുന്ന പോർഷൻസിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ എന്താണ് ഇനി പ്രത്യേകം എടുത്ത് സോൾവ് ചെയ്യൊന്നുമില്ല, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇക്വേഷൻ നമ്പർ 1 ആയിട്ട് കൊടുക്കാം. ആൻഡ് ഫ്രം ദ ഫിഗർ എന്താണ് ടോട്ടൽ I എന്ന് പറഞ്ഞാൽ m1 × r1² പ്ലസ് m2 × r2² ആണ്. രണ്ടിൻ്റെ സം വേണം. ദാറ്റ് ഈസ് m1 r1 ഈക്വൽ ടു m2 r2 ആണ്. കാരണം എങ്ങനെയായിരുന്നു ആ ഫിഗർ നോക്കുക, r1 + r2 എന്ന് പറഞ്ഞാൽ ടോട്ടൽ r. അപ്പം m1 r1 ഈക്വൽ ടു m2 r2 ആണ്. ദാറ്റ് ഈസ് r ഈക്വൽ ടു r1 + r2. ഇനി ഫ്രം ദിസ് ഇക്വേഷൻ നമുക്ക് m1 r1 ഈക്വൽ ടു m2 × r - r1 ആൻഡ് ജസ്റ്റ് നമ്മൾ r1നെയോ അല്ലെങ്കിൽ r2നെ ഏതെങ്കിലും ഒന്നിനെ നമ്മൾ r-ൻ്റെ ടേമിൽ എഴുതുക. അപ്പോൾ r1 എന്ന് പറഞ്ഞാൽ r - r1 അല്ലേ. സോ m1 r1 ഈക്വൽ ടു m2 × r - r1 ദാറ്റ് ഈസ് ഈക്വൽ ടു m2r - m2r1. അപ്പോൾ അന്ന് ജസ്റ്റ് r1 എന്ന് പറഞ്ഞാൽ m2r/m1 + m2 ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സോൾവ് ചെയ്തു. ഇക്വേഷൻ നമ്പർ 2 ആയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ r2 എന്ന് പറഞ്ഞാൽ m1r/m1 + m2. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഇക്വേഷൻ ആയിട്ട് കൊടുക്കുക. അതിൽ I എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്ത് ചെയ്യുക,
ഐ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു m1r1² + m2r2². അപ്പോൾ രണ്ടിൻ്റെയും വാല്യൂ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ജസ്റ്റ് സോൾവ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. ഈ m1/m2 / m1 + m2 എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ്യൂസ്ഡ് മാസ് മ്യൂ ആയതുകൊണ്ട് I = μr² എന്ന് ഇക്വേഷൻ നമ്പർ 4 ആയിട്ട് കൊടുക്കുക. സോ കൺവീനിയൻറ്റ് ടു അനലൈസ് ദ റൊട്ടേഷൻ എനർജി സ്പെക്ട്രം ഇൻ വേവ് നമ്പർ. നമ്മൾ നേരത്തെ പറഞ്ഞു ന്യൂ ബാർ എന്ന് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ന്യൂ ബാർ എന്ന് പറഞ്ഞാൽ ν/c ആണ്, അതായത് 1/λ. അപ്പോൾ ഇവിടെ നമുക്ക് ഇ കിട്ടിയില്ലേ, ഇ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചല്ലേ, EJ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇക്വേഷൻ നമ്പർ 1 കൊടുത്തു. അപ്പോൾ അതിന് നമുക്ക് ന്യൂ ബാറിൻ്റെ ടേംസിൽ എഴുതണം. അപ്പോൾ E/hc തന്നെ നമ്മളിവിടെ εj എന്ന് എടുക്കണം. മനസ്സിലായോ? കാരണം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് വേവ് നമ്പറിൻ്റെ ടേമിലാണ്. നമ്മൾ എനർജി സ്പെക്ട്രം, റൊട്ടേഷൻ എനർജി സ്പെക്ട്രം തന്നെ കൺവീനിയൻ്റ് ആയിട്ട് വേവ് നമ്പറിലാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂ ബാർ എന്ന് പറഞ്ഞാൽ ν/c ആണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു 1/λ. അപ്പോൾ ഇവിടെ നമുക്ക് എനർജി അല്ല EJ ആണ് കിട്ടിയത്. അപ്പോൾ EJ/hc ചെയ്താൽ അല്ലെങ്കിൽ E/hc ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക, ν/c അല്ലേ കിട്ടുക. ν/c എന്ന് പറഞ്ഞാൽ 1/λ ഉണ്ട്, അതായത് ഇൻ ടേംസ് ഓഫ് വേവ് നമ്പർ ആയി. അപ്പോൾ അതിന് നമ്മൾ അപ്സിലോൺ ചെയ്ത് പറഞ്ഞിട്ട് ഡിനോട്ട് ചെയ്യണം. ഓക്കെ, സോ ദാറ്റ് ഈസ് ഈക്വൽ ടു h/8π² IC × j × j+1 സെൻറ്റിമീറ്റർ ഇൻവേഴ്സ്. നമുക്ക് ആ ഫസ്റ്റ് ഇക്വേഷൻ നമ്പർ 1നെ ഇവിടെ, ഇക്വേഷൻ നമ്പർ 1 ഇവിടെ, ഓക്കെ, ഇക്വേഷൻ നമ്പർ 1നെ നമ്മൾ ജസ്റ്റ് ഇതിന് /hc ചെയ്തു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് h കട്ട, സോ h കട്ട് ² ആയിരുന്നു. അപ്പോൾ അതിനിവിടെ നമ്മൾ /hc ചെയ്യുമ്പോൾ h കട്ട് നമ്മൾക്ക് h/2π എന്ന് എഴുതേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ചെയ്യണം h/2π എന്ന് എഴുതി കഴിയുമ്പോൾ നമുക്കിവിടെ h/8π² IC × j × j+1 ഇൻ സെൻറ്റിമീറ്റർ ഇൻവേഴ്സ് കിട്ടും. പിന്നെ അതിൽ പുട്ട് B = h/8π² IC സെൻറ്റിമീറ്റർ ഇൻവേഴ്സ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ B എന്ന് പറയുന്നത് മാറില്ലല്ലോ. കാരണം ഇപ്പോൾ B എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡയറ്റോമിക് മോളിക്യൂളിൻ്റെ കേസിൽ എടുക്കാം. അപ്പോൾ ഡയറ്റോമിക് മോളിക്യൂൾ എന്ന് പറഞ്ഞാൽ 2 ആറ്റംസ് ഉണ്ടായിരിക്കും. അപ്പോൾ J എന്ന് പറയുന്നത് ശരിക്കും മാറും, ജെയും J' വരാം നമുക്ക്. പക്ഷേ ഇവിടെ B മാറില്ല, കാരണം Hഉം 8πc എല്ലാം കോൺസ്റ്റൻ്റ് ആണ്. പിന്നെ വരിക മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ അയക്കണം. പക്ഷേ ഇവിടെ നമ്മൾ റെഡ്യൂസ്ഡ് മാസിൽ എടുക്കണം, അപ്പോൾ അതിനും മാറ്റം വരില്ല. അപ്പോൾ അത് എന്താണ്, നമ്മൾ എടുക്കുന്ന 2 മോളിക്യൂളിൻ്റെ കേസിലായും B എന്ന് പറയുന്നത് B തന്നെ, അതിന് മാറ്റം വരില്ല. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മളിനി അടുത്ത സ്റ്റെപ്പൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൽ ദാറ്റ് ഈസ് ഈക്വൽ ടു h² I എന്നെഴുതാം ഇൻ ജൂൾസ്. അപ്പോൾ C മാറ്റിയിട്ട് നമുക്ക് ജൂൾസിൽ എഴുതാം. സോ ദിസ് ഈസ് ദ റൊട്ടേഷണൽ കോൺസ്റ്റൻറ്റ്. B ആണ് റൊട്ടേഷണൽ കോൺസ്റ്റൻറ്റ്, അതിന് വാല്യൂ ഉണ്ട്, അത് പഠിക്കുക. അപ്പോൾ നമുക്ക് എപ്സിലോൺ j, അതായത് ഇൻ ടേംസ് ഓഫ് നമ്മൾ എന്താണ് വേവ് നമ്പറിലാണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ എപ്സിലോൺ j എന്ന് പറഞ്ഞാൽ BJ × j+1 സെൻറ്റിമീറ്റർ ഇൻവേഴ്സ് ആണ്. അപ്പോൾ അത് j = 0, 1 to etc. j എന്ന് പറഞ്ഞാൽ റൊട്ടേഷണൽ കോൺസ്റ്റൻറ്റ് നമ്പറാണ് ഇവിടെ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ട്രാൻസിഷൻ ആണല്ലോ വേണ്ടത്. അപ്പോൾ ലോവർ സ്റ്റേറ്റിനെ ഡബിൾ പ്രൈം വെച്ചിട്ട് J" എന്ന് വെച്ചിട്ടും, അതേപോലെ തന്നെ അപ്പർ സ്റ്റേറ്റിനെ J' എന്ന് വെച്ചിട്ടുമാണ് എഴുതുന്നത്. ഓക്കെ, അപ്പോൾ ഡെൽറ്റ എപ്സിലോൺ j എന്ന് പറഞ്ഞാൽ എന്ത് വരും, എപ്സിലോൺ J' മൈനസ് എപ്സിലോൺ J". ഓക്കെ, ദാറ്റ് ഈസ് അതിൻ്റെ വാല്യൂ നമ്മൾ കൊടുക്കുക. ദാറ്റ് ഈസ് B × B എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മാറില്ലല്ലോ. അപ്പോൾ അതിന് കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തു. J' × J'+1 മൈനസ് J'' × J'+1. ഇനി നമുക്ക് സെലക്ഷൻ റൂൾ ഉണ്ട്. സെലക്ഷൻ റൂൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് പറയാം. നമുക്കൊരു റൊട്ടേഷൻ സ്പെക്ട്രം, അതല്ലെങ്കിൽ നമുക്കൊരു പ്യുവർ റൊട്ടേഷൻ സ്പെക്ട്രം കിട്ടാനുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ എന്തിരിക്കണം, അതിൻ്റെ മോളിക്യൂളിന് ഒരു പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടാവണം. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് ഫിറ്റ് ആവുള്ളൂ. സോ എന്തായാലും ഒരു പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടാവണം. അതേപോലെ തന്നെ അതിൻ്റെ ഡെൽറ്റ J = ±1 ആയിരിക്കണം. അതായത് അഡ്ജസൻറ്റ് റൊട്ടേഷൻ ലെവൽസിലും ട്രാൻസിഷൻ നടക്കുക അഡ്ജസൻറ്റ് റൊട്ടേഷൻ ലെവൽസിൽ മാത്രമാണുള്ളത്. +1 or -1 ആയിരിക്കണം. +1 എന്ന് വെച്ചാൽ അബ്സോർപ്ഷനും, അതേപോലെ തന്നെ മൈനസ് എന്ന് വെച്ചാൽ എമിഷനുമാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ വിട്ടുപോയതാണ്. ഓക്കെ, പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു IRലോ അല്ലെങ്കിൽ മൈക്രോവേവിലോ വീഴുള്ളൂ നമ്മുടെ സ്പെക്ട്രം എന്ന് പറയണത്.
ഓക്കെ, അപ്പോൾ സെലക്ഷൻ റൂൾ ഡെൽറ്റ ജെ ഈക്വൽ ടു +1. സോ we can write j prime minus j double prime. j double prime എന്ന് പറഞ്ഞാൽ ലോവർ സ്റ്റേറ്റ് ആണ്, j prime എന്ന് പറഞ്ഞാൽ അപ്പർ സ്റ്റേറ്റ്. അപ്പർ സ്റ്റേറ്റ് മൈനസ് ലോവർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ 1 ആയിരിക്കണം. ദാറ്റ് ഈസ് വി ക്യാൻ റൈറ്റ് j prime ഈക്വൽ ടു j double prime +1 എന്ന് എഴുതാമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഡെൽറ്റ എപ്സിലോൺ j എന്ന് പറഞ്ഞാൽ p ഇൻറ്റു നമ്മൾ എന്ത് ചെയ്തു, j പ്രൈമിന് j double prime +1 എന്നുള്ള വാല്യൂ കൊടുത്തു. j double prime +1 ഇൻറ്റു j double prime +2 മൈനസ് j double prime ഇൻറ്റു j double prime +1. അപ്പോൾ അതിൽ ജസ്റ്റ് എന്ത് ചെയ്തു, നമ്മൾ എല്ലാത്തിനും ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ j പ്രൈമിൻ്റെ ഇതും ക്യാൻസൽ ചെയ്ത് പോയി. പിന്നെ അടുത്തത് 3j double prime എന്ന് j പ്രൈം കുറച്ച് നമുക്ക് 2 വരും. അപ്പോൾ ദാറ്റ് ഈസ് 2b ഇൻറ്റു ആ 2നെ കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്താൽ നമുക്ക് 2b ഇൻറ്റു j double prime +1 എന്ന് വരും. അപ്പോൾ ഇവിടെ j double prime എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഞാൻ പറഞ്ഞു, ലോവർ സ്റ്റേറ്റ് ആണെന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ റൊട്ടേഷൻ കോൺസ്റ്റൻറ്റ് b എന്ന് പറയുന്നത് അസ്യൂം ടു ബി ദ സെയിം ഇൻ ബോത്ത് ലോവർ ആൻഡ് അപ്പർ റൊട്ടേഷൻ സ്റ്റേറ്റ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ j പ്രൈം എന്നതിന് അപ്പർ സ്റ്റേറ്റ് ആണെങ്കിലും ലോവർ സ്റ്റേറ്റ് ആണെങ്കിലും b ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതിനെ ഡ്രോപ്പ് ചെയ്തു, പ്രൈം ഇടുന്നില്ല, ഡബിൾ പ്രൈം ഇടുന്നില്ല. പക്ഷേ ഇവിടെ j എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്, j വാല്യൂ ഈസ് ഓഫ് ദ ലോവർ സ്റ്റേറ്റ്, അത് നമ്മൾ ഓർത്ത് വെക്കണം. സോ ഡെൽറ്റ എപ്സിലോൺ j എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ബാർ j. ഡെൽറ്റ എപ്സിലോൺ j എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞു ഇൻ ടേംസ് ഓഫ് വേവ് നമ്പർ. അപ്പോൾ അത് ന്യൂ ബാർ j ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 2b ഇൻറ്റു j +1. അതായത് j ഡബിൾ പ്രൈം ഇല്ലാണ്ട് ഇത് ഇൻ സെൻറ്റിമീറ്റർ ഇൻവേഴ്സ് jയുടെ വാല്യൂ 0, 1, 2, 3 എക്സെട്ര. ഇപ്പോൾ ഇവിടെ ഒരു ഡൗട്ടല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ j പ്രൈം ഈക്വൽ ടു j ഡബിൾ പ്രൈം +1, j പ്രൈമിന് പകരം നിങ്ങൾക്ക് j ഡബിൾ പ്രൈമിന് വാല്യൂ ഇട്ട് കൊടുക്കുക. അപ്പോൾ j ഡബിൾ പ്രൈം എന്ന് പറഞ്ഞെങ്കിൽ 1 + j പ്രൈം ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ എന്ത് വരും, അവിടെ നമുക്ക് ഇവിടെ j പ്രൈം എന്നുള്ളൊരു വാല്യൂ വരും. അപ്പോൾ അവിടെ നമ്മൾ ആ പ്രൈമിന് നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക സം j +1 എന്നുള്ള ഇതായിരിക്കും. അപ്പോൾ അവിടുത്തെ j എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ അപ്പർ സ്റ്റേറ്റിൻ്റെ ആണെന്ന് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. ആ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ എഴുതുമ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു റൊട്ടേഷൻ എനർജി ലെവൽസ്, അതിൻ്റെ ഒരു സ്പെക്ട്രം, നമുക്കൊരു റൊട്ടേഷണൽ സ്പെക്ട്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ട്രാൻസിഷൻസും കൊടുത്തിട്ടുണ്ട് ഓഫ് ദ റിച്ച് ഡയാറ്റോമിക് മോളിക്യൂൾസ്. അപ്പോൾ നോക്കുക, ഫസ്റ്റ് നമുക്ക് കിട്ടിയൊരു ലൈനാണിത് സ്പെക്ട്രം. അതെങ്ങനെയാണ്, ഫ്രം 0 to 1 എന്ന് ട്രാൻസിഷൻ നടത്തിയപ്പോൾ ദെൻ 1 എന്ന് 2ലേക്ക് +1 എന്ന് പറയുന്നതാണ് നമ്മുടെ സെലക്ഷൻ റൂൾ. അതിന് കറസ്പോണ്ട് ചെയ്യാനുള്ള ട്രാൻസിഷൻസ് മാത്രമേ നടക്കൂ. അതേപോലെ 3 അതേപോലെ 3 4ലേക്ക്, അതേപോലെ തന്നെ 4 5ലേക്ക്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്പെക്ട്രാണ് ഈ കൊടുത്തിട്ടുള്ളത് താഴെ. അപ്പോൾ അതിൽ നോക്കുക 0, 2b, 4b, 6b, 8b, 10b എന്ന് പറയുന്ന പോയിൻറ്റ്സിലാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത്, സ്പെക്ട്രം വന്നിട്ടുള്ളത് അല്ലേ. കാരണം ഇക്വേഷൻ നോക്കുക, എന്തായിരുന്നു, ന്യൂ ബാർ എന്ന് പറഞ്ഞാൽ 2b ഇൻറ്റു j +1 എന്ന് പറയുന്നതാണ്. അപ്പോൾ 2b എന്ന് പറയുന്നതാണ് എന്താ തമ്മിലുള്ള ഗ്യാപ്പ് അല്ലേ. ഇവിടെ ഡിഫറൻസ് 2b ആണ്, ഇവിടെയും 2b എന്ന് പറയുന്നതാണ് ഡിഫറൻസ്. സോ വി ഒബ്റ്റെയിൻ എ സീരീസ് ഓഫ് സ്പെക്ട്രൽ ലൈൻസ് വിത്ത് വേവ് നമ്പർ വാല്യൂസ് 2b, 4b, 6b സെൻറ്റിമീറ്റർ ഇൻവേഴ്സ്. സോ സെപ്പറേഷൻ ബിറ്റ്വീൻ എനി 2 അഡ്ജസൻറ്റ് ലൈൻ എന്ന് പറയുന്നത് 2b ആണ്. ഓക്കെ, പിന്നെ ദ ബി വാല്യൂ ഡിഡക്റ്റഡ് നമുക്ക് എവിടെ നിന്ന് റിഡ്യൂസ് ചെയ്യാം, ഫ്രം ദ സ്പേസിങ് ബിറ്റ്വീൻ ദ ഒബ്സർവ്ഡ് ലൈൻസ്. അപ്പം നമുക്ക് ഇങ്ങനെയല്ലേ സ്പെക്ട്രം നോക്കുക, ഇതല്ലേ ഇപ്പോൾ നമ്മുടെ സ്പെക്ട്രം എന്ന് പറയുന്നത്, ഈ ഒരു ഇത്. അപ്പോൾ ഇതിൽ സ്പെക്ട്രം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിഫറൻസ് നമുക്ക് എന്ത് കിട്ടും, 2b കിട്ടും. അപ്പോൾ 2bന്ന് നമുക്ക് എന്താണ്, b കിട്ടും അല്ലേ. ആ b കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, അപ്പോൾ b = h²/8π² ആണല്ലോ, സോറി h²/8π² ആണ്. അപ്പോൾ b നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ i കണ്ടുപിടിക്കാം. ഐയിൽ തന്നെ μr². അപ്പോൾ നമുക്ക് r കണ്ടുപിടിക്കാം അല്ലേ. അപ്പോൾ അതെന്താണ്, ഇന്റർ ന്യൂക്ലിയർ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം, ഇവിടെ എനർജി, ആ ഗ്യാപ്പുകൾ നോക്കുക, കണ്ടോ കൂടി വരുന്നത്. അപ്പോൾ അതാണ് j കൂടുമ്പോൾ എന്താണ്, അത് തമ്മിലുള്ള ആ ഒരു എനർജി ലെവലിൻ്റെ ഡിഫറൻസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്.